ഹലോ ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, നമസ്കാരം. വെൽക്കം ബാക്ക്. സുബീസ് വെള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ടും ഉണ്ടാക്കാറുള്ളത് എണ്ണയിൽ മുക്കിപ്പൊരിച്ച പലഹാരങ്ങളൊക്കെയാണ്. കൂടുതലും പ്രിഫർ ചെയ്യുന്നതും അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങളാണ്. അപ്പോൾ വീട്ടിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടുതലും ഇതുപോലെയുള്ള ഓയിൽ ഫ്രൈ ആയിട്ടുള്ള പലഹാരങ്ങളോടായിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് അധികം ഓയിലൊന്നും ഇല്ലാതെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നമ്മൾ ചായയൊക്കെ തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിൻ ആയിട്ടുള്ള 2 ഇൻഗ്രീഡിയൻസ് ആണ് നേന്ത്രപ്പഴവും മുട്ടയും. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്, 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ട സൈഡിലേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ ഒരു രീതിക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണയായിട്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴം കട്ട് ചെയ്തെടുക്കില്ലേ, പക്ഷേ അതിനേക്കാൾ കുറച്ച് കനം കുറച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. പഴംപൊരി ഉണ്ടാക്കാൻ നമ്മൾ കുറച്ച് തിക്നെസ്സിലാണ് കട്ട് ചെയ്തെടുക്കാറുള്ളത്. അതിനെക്കാട്ട് ഈ ഒരു രീതിക്ക് കനം കുറച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പഴം നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കട്ടി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് റോസ്റ്റിംഗ് ടൈം കുറച്ച് കൂടുതലായിട്ടും ആവശ്യം വരും. അതുകൊണ്ടാണ് കനം കുറച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 2 പഴം മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് എടുത്തിട്ടുള്ള 2 മുട്ടയും ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മുടെ ഒരു ബൗളിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഡിപ്പെൻസ് ആണ്, കൂട്ടേണ്ടവർക്ക് കൂട്ടാം, കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാം. കൂടെ തന്നെ 2.5 ടേബിൾ സ്പൂൺ മൈദ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം 1/4 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ലൊരു ലൂസായിട്ടുള്ള ഒരു ബാറ്ററായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ടയും പാലും പഞ്ചസാരയും മൈദയൊക്കെ ആയിട്ടുള്ള ആ ഒരു മിക്സ് നല്ലപോലെ മിക്സ് ചെയ്ത് ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നല്ലപോലെ ഒന്ന് മെൽട്ടായി വരണം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. 2 സൈഡും നല്ലപോലെ ഗോൾഡൻ കളർ ആകുന്ന രീതിയിൽ റോസ്റ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്തുള്ള പഴമൊക്കെ ഒരു സൈഡ് നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും ഇതുപോലെ തന്നെ ഒന്ന് ഗോൾഡൻ കളറിൽ റോസ്റ്റാക്കി എടുക്കാം. പഴമൊക്കെ മുഴുവനായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഇതേ നെയ്യിൽ തന്നെ ബാക്കിയുള്ള പഴം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് എക്സ്ട്രാ നെയ്യൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് മുഴുവൻ പഴം റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ മുഴുവൻ പഴം റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാനിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കാഷ്യും കുറച്ച് ബദാമും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കിസ്മിസും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നട്ട്സ് ചേർക്കുന്നത് ഓപ്ഷണലാണ്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. നിർബന്ധമൊന്നുമില്ല ചേർക്കണം എന്നുള്ളത്. ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡിഷിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകുമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ നട്ട്സൊക്കെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്തിട്ട് മാക്സിമം 1 മിനിറ്റ് മാത്രം നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ഒരുപാട് നേരിട്ടിട്ട് അത് റോസ്റ്റാക്കണ്ട, കാരണം തേങ്ങയുടെ കളർ ചേഞ്ച് ആയിപ്പോവും, ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1/2 കപ്പ് അവൽ കൂടെ ചേർത്തിട്ടുണ്ട്. ഇതും ഓപ്ഷണലാണ്. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ തേങ്ങയും പഞ്ചസാരയും മാത്രം ചേർത്താലും മതി. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൽ ചേർത്തിട്ടും കുറേ നേരം ഒന്നും റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മാക്സിമം 1 മിനിറ്റ് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. കാരണം അവൽ ആ ഒരു ക്രിസ്പി ആയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ബാറ്ററിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മാത്രം ജസ്റ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൊണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ചൂടുള്ള ആ ഒരു പാനിൽ തന്നെ ഈ ഒരു കൂട്ട് വെച്ചേക്കരുത്, കാരണം ആ ഒരു ചൂടിൽ കിടന്നിട്ട് നമ്മുടെ അവലും തേങ്ങയൊക്കെ വീണ്ടും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു പോവുള്ളൂ. അങ്ങനെ വരാൻ പാടില്ല. നമ്മുടെ ഈ ഒരു കൂട്ട് കുറച്ച് സോഫ്റ്റായിട്ടിരിക്കണം. അപ്പോൾ ചൂടായിട്ടുള്ള ആ ഒരു പാനിലേക്ക് ഞാനൊരു അല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1/2 ടീസ്പൂൺ അത്ര ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല, ഓഫിലാണ് ഇരിക്കുന്നത്. നമ്മളിത് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ചേർത്തിട്ടുള്ള ആ ഒരു നെയ്യിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതുപോലെ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഫില്ലാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ഒരു ലെയർ വരുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. ഇനി അതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ മുഴുവനായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മുഴുവൻ ബാറ്റർ നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്, തേങ്ങ, അവലും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഒന്നുകിൽ ഇതൊന്ന് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഇങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്നും ഓൺ ചെയ്തിട്ടില്ല, ഇത് മുഴുവനായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മുഴുവൻ മിക്സും ഇതുപോലെ നന്നായിട്ടൊന്ന് നിരത്തിയിട്ടതിന് ശേഷം സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ബാക്കിയുള്ള പഴം ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. ഒരു ലെയർ വരുന്ന രീതിയിൽ എല്ലാ ഭാഗവും ഫില്ലായി വരുന്ന രീതിയിലും നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ മുഴുവനായിട്ടും സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം കറക്റ്റായിട്ട് 3 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരല്പം നെയ്യും കൂടെ ഞാൻ മുകൾ ഭാഗത്തൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫ്ലിപ്പ് ചെയ്യാൻ പോകുന്നതാണ് ഇനി ഇത്. അപ്പോൾ ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് അടിവശം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ അടപ്പിലേക്കോ അതല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്കോ പതുക്കെ ഇതുപോലെ ഒന്ന് മാറ്റുക. എന്നിട്ട് തിരിച്ചിട്ട് നമ്മുടെ ആ ഒരു പാനിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം നമ്മുടെ സ്നാക്ക് കറക്റ്റായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചട്ടകം വെച്ചിട്ട് ഫ്ലിപ്പ് ചെയ്യാൻ പാടില്ല. ഞാൻ ചെയ്ത പോലെ ഒന്നുകിൽ ആ ഒരു അടപ്പിലേക്കോ അതല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്കോ മാറ്റിയതിന് ശേഷം മാത്രം ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ് ചട്ടകം കൊണ്ടൊക്കെ നമ്മൾ മറിച്ചിടുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യണ പോലെ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഉൾഭാഗമൊക്കെ നല്ല ആ ഒരു മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പഴം ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും കൂടിയാണ് ഇന്നത്തെ ഈ ഒരു റെസിപ്പി. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.